നമസ്കാരം. ഓട്ടപ്രദർശനത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഛത്തീസ്ഗഡിലെ ജംഷ്പൂർ ജില്ലയിൽ ദസറ ആഘോഷത്തിനിടയിലേക്ക് മയക്കുമരുന്നുകളൊക്കെ നിറച്ച ഒരു കാർ ഓടിച്ചു കയറ്റിയുണ്ടായി. അത് ബോധപൂർവമാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 4 പേർ സംഭവസ്ഥലത്ത് വെച്ച് കൊല്ലപ്പെട്ടു. 16 പേർക്കോളം പരിക്കുണ്ട്. ഈ കാറിനകത്ത് മയക്കുമരുന്നുകളൊക്കെ നിറച്ചിട്ടുണ്ടായിരുന്ന കാർ സ്വാഭാവികമായിട്ടും രോഷാകുലരായിട്ടുള്ള ആളുകൾ തല്ലി തകർത്തിട്ടുണ്ട്. ഇതിന് ഈ ദുർഗാദേവിയുടെ വിഗ്രഹം നിമജ്ജനം ചെയ്യാൻ പോകുന്ന ഒരു ചെറിയ ഘോഷയാത്രയായിരുന്നു. അതിനിടയിലേക്കാണ് ഈ കാർ ഓടിച്ചു കയറ്റിയത്. ഇതിൻ്റെ പിന്നിൽ ഇനി എന്താണെന്ന് അന്വേഷണത്തിലൂടെ വെളിയിൽ വരത്തുള്ളൂ. പക്ഷേ നമ്മൾ കൂട്ടി വായിക്കേണ്ട കാര്യം, കഴിഞ്ഞ ആഴ്ചയിൽ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കർഷക സമരത്തിൻ്റെ ഇടയിലേക്ക് കാർ ഓടിച്ചു കയറ്റി എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ കോലാഹലങ്ങളായിരുന്നു ഈ രാജ്യത്ത് ഉണ്ടാക്കിയതെന്ന് ഓർക്കുക. അത്തരം ടീമുകൾക്കൊന്നും ഇത്തരം ഒരു വാർത്ത കേട്ടിട്ട് അനക്കമില്ല. അല്ലെങ്കിൽ അവർ എല്ലാ ദിവസവും ഇന്ത്യയിൽ നടക്കുന്ന നിരവധി കൊലപാതകങ്ങളിൽ ഒന്ന് എന്ന തരത്തിലാണ് ഇതിനെ കൈയൊഴിഞ്ഞ് ഒരു സൈഡാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ വാർത്തയിലും തങ്ങൾക്ക് താല്പര്യമുള്ള ചില കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്യുകയും ചിലതിനെയൊക്കെ തമസ്കരിക്കാനും പഠിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കുന്ന മാമാ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിനെ പറ്റി ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇനി ഇത് ഏതെങ്കിലും മതപരമായിട്ടുള്ള വിദ്വേഷം കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രഹസ്യ അജണ്ടയുടെ ഭാഗമായിട്ട് ഓടിച്ചു കയറ്റിയതാണോ എന്നൊക്കെ ഇനി പോലീസ് പറയട്ടെ. നമ്മൾ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു ദാരുണമായിട്ടുള്ള സംഭവം നടന്നു കഴിഞ്ഞിരിക്കുന്നു. 4 പേർ കൊല്ലപ്പെട്ടും കഴിഞ്ഞിരിക്കുന്നു. ഇത് തിരിച്ചെങ്ങാനുമായിരുന്നുവെങ്കിൽ നമ്മുടെ മാമാ മാധ്യമങ്ങളിലെ ഇന്ന് രാത്രിയിലെ അന്ത്യചർച്ചയൊക്കെ ഇതിനെപ്പറ്റി ആയിരിക്കും, ഒരു സംശയം വേണ്ട. പിന്നെ ക്ഷമാ മുഹമ്മദ് എന്ന വ്യക്തിയെ ഇപ്പോൾ എല്ലാ മലയാളികൾക്കും അറിയായിരിക്കുമല്ലോ. അവർ ഓരോ ചാനലുകൾ മാറി മാറി കയറി നല്ല വൃത്തിയായിട്ട് തന്നെ അവർ എന്താ പറയുക, തേഞ്ഞൊട്ടിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മേജർ രവിയുടെ കയ്യിൽ നിന്നും വളരെ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടി. അദ്ദേഹം ഒരു കാലത്ത് സംഘിയാണോ എന്നുള്ള സംശയത്തിൽ അദ്ദേഹത്തെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അദ്ദേഹം പരസ്യമായിട്ട് കോൺഗ്രസ്സിൽ അംഗമായ ആളാണ്. ഇപ്പോൾ ഏതാണ്ട് കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിൻ്റെ കൂടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊക്കെ പോയിക്കൊണ്ടിരുന്ന ആളാണ്. പക്ഷേ അതിലെല്ലാം ഉപരിയായിട്ട് അദ്ദേഹം ഒരു വിരമിച്ച പട്ടാളക്കാരനാണ്. അദ്ദേഹം നല്ല ഇന്നലെ മനോരമ ചാനലിൽ ഇരുന്നു, ക്ഷമയുണ്ടായിരുന്നു. ക്ഷമേനെ വലിച്ചു കയറി ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊന്നും ആയില്ല എന്നാ തോന്നുന്നത്. ആയമ്മയ്ക്ക് ഇനിയും നിറയെ കിട്ടാനുണ്ട്. കാരണം അവരുടെ വായിലെ നാക്കിൻ്റെ ഗുണം അതാണെന്ന് മാത്രമേ തൽക്കാലം പറയാനുള്ളൂ. റിയാസും ഷംസീറും തമ്മിലുള്ള പോര് നിൽക്കുന്നില്ല. റിയാസ് ഷംസീറിനെക്കാളും ജൂനിയറാണെങ്കിലും റിയാസ് മന്ത്രിയാണല്ലോ. ഷംസീറാണെങ്കിൽ MLA ആണ്. ഒരാൾ മുഖ്യമന്ത്രിയുടെ മരുമകനാണ്. മറ്റൊരാൾ ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് സെക്രട്ടറി സ്ഥാനത്തു നിന്ന് മാറിയെങ്കിലും കോടിയേരി ബാലകൃഷ്ണൻ്റെ മാനസപുത്രനാണ് ഷംസീർ. രണ്ടുപേർക്കും ഗോഡ്ഫാദർമാർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇനി അതിൻ്റെ ധൈര്യത്തിലാണോ ഈ പരസ്പരം പോരടിക്കുന്നത് എന്നേ അറിയാനുള്ളൂ. എന്തായാലും തൽക്കാലം റിയാസിൻ്റെ കൂടെയാണ് പാർട്ടി നിൽക്കുന്നത് എന്നാണ് അറിയുന്നത്. റിയാസിന് സർവ പിന്തുണയും കൊടുത്തിരിക്കുകയാണ്. റിയാസ് പറഞ്ഞത്രേ മന്ത്രിയെ കാണാൻ വരുമ്പോൾ കരാറുകാരോ അല്ലെങ്കിൽ മറ്റ് നിക്ഷിപ്ത താല്പര്യമുള്ളവരെ ഒന്നും കൊണ്ടുവരേണ്ട, അതൊന്നും ഇവിടെ പറ്റില്ല, അങ്ങനെയുള്ളവർക്ക് വേറെ ആരെങ്കിലും പോയി കാണാം എന്നുള്ള നിലപാടിലാണ് റിയാസ് നിൽക്കുന്നത്. പക്ഷേ അതിനു മുമ്പ് ഷംസീർ പറഞ്ഞത് മന്ത്രിയെ കാണാൻ വരുമ്പോൾ ആരെ കൂടെ കൊണ്ടുവരണം എന്നത് MLA യുടെ ഇഷ്ടമാണ്, മന്ത്രിയുടെ അല്ല എന്നുള്ള രീതിയിൽ ഷംസീർ ഒന്ന് കൊട്ടാൻ നോക്കി കുറച്ച് ഒന്ന് പിന്നോട്ട് മാറിയിട്ട് ഇപ്പോൾ ഇരട്ടി ശക്തിയോടെ വന്ന് റിയാസ് പറഞ്ഞിരിക്കുന്നത് ഞാൻ അത് ആലോചിച്ച് ഉറപ്പിച്ച് തന്നെ പറഞ്ഞ കാര്യമാണ്, അതിനകത്തൊരു മാറ്റമില്ല. കഴിഞ്ഞ ദിവസം നിയമസഭാ കക്ഷി യോഗത്തിൽ ഞാൻ ഖേദം പ്രകടിപ്പിച്ചു എന്ന വാർത്ത തികച്ചും തെറ്റാണ്, ഞാൻ ഒരു ഖേദവും പ്രകടിപ്പിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് റിയാസ് ആവർത്തിക്കുന്നു. ഇനി നമ്മുടെ സംസ്ഥാനത്തെ കോവിഡിനെ കണക്ക് പറയുകയാണെങ്കിൽ ഇന്ന് 8867 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. അതേപോലെ തന്നെ 11.14% ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കുന്നത്. 67 പേര് മരണപ്പെട്ടതായിട്ടാണ് സർക്കാർ തന്നെ തരുന്ന വിവരങ്ങൾ. എല്ലാവരും സുരക്ഷിതരായിരിക്കുക. ശുഭരാത്രി. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.